അല്ല ഗൈസ്. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ നോമ്പറപ്പിക്കാനെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഒരു വെള്ളം കുടിക്കാൻ വെച്ചിട്ട് എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരെ മണ്ണാർക്കാടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം 10 കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് നേരെ മണ്ണാർക്കാടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നേരെ നമ്മൾ എത്തിയപ്പോൾ കട തപ്പേണ്ട ആവശ്യമൊന്നുമില്ല ഗൈസ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കടകളുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഒരു കടയിലോട്ടാണ് കയറി. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും ഒരു മസാല സോഡ എന്തായാലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് കിട്ടി നമ്മൾ ചില്ലാന്നാണ്ട് കുടിച്ചാണ്ട് തീർത്തുണ്ട് ഗൈസ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ അതിന് ശേഷം എന്തായാലും മുന്തിരി സോഡയും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ വീണ്ടും വീട്ടിലോട്ട് തന്നെ പോകാനായിട്ട് പോവാണ്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളെന്തായാലും ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടായതല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ടൈം നോക്കുകയാണെങ്കിൽ 11:30 ഉണ്ട്. അപ്പോൾ എന്തായാലും എക്സാം ഉള്ളവരെന്തായാലും എക്സാം എഴുതി അടിപൊളിയായി ജയിക്കുക ഗൈസ്. അപ്പോൾ അടുത്ത കിടക്കാച്ച വീഡിയോയിൽ കാണാം. ബൈ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.